ഹലോ ഗൈസ്, ഇത് ഞാൻ ഭയങ്കര ഷോക്ക്ഡ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നേ. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയിൽ നന്നായിട്ട് പുക ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി നോക്കി. ലേശം കൗതുകം കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ പോയി നോക്കിയപ്പം നന്നായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്തോ ഒരു വയലിൻ്റെ സൈഡിൽ വയലിങ്ങനെ നിന്ന് കത്തുമായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സൊക്കെ വന്നു തീ അണയ്ക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഉണങ്ങിക്കിടക്കുന്ന വയലായതുകൊണ്ട് നല്ല രീതിയിൽ തീ ഇങ്ങനെ കത്തുന്നുണ്ടായിരുന്നു. കാറ്റും കൂടെ ഉണ്ടായതുകൊണ്ട് ആ പുല്ലിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സൊക്കെ വന്ന് അവർ അണയ്ക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് തന്നെ കുറേ ആൾക്കാരൊക്കെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഫോണൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്നു. കാര്യം അത് പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ഇതായിപ്പോയി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു ഇൻസിഡൻ്റ് ഒക്കെ നേരിട്ട് കാണുന്നത്. അങ്ങനെ പുക ഇങ്ങനെ വലുതായിട്ട് കത്തും തോറും പുക ഇങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കവിടെ നിൽക്കാനൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. കാര്യം അത്രത്തോളം പുക ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങി പോരുന്നു. കാര്യം നമ്മൾ അവരുടെ ജോലി തടസ്സപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. പിന്നെ അവർ അണയ്ക്കുകയൊക്കെ ചെയ്തേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ ബൈ, സീ യു.